ഹായ്, ഞാൻ വിൻസി. വിൻസീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു മുന്തിരി ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വെന്ത മുന്തിരി ജ്യൂസ്. നമുക്കത് അടപ്പയിലിട്ടൊന്ന് വേവിച്ച് അതൊരു ജ്യൂസാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു 1/2 കിലോ മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന്, നമ്മുടെ പുളി അനുസരിച്ച് മധുരം നമുക്ക് ആവശ്യത്തിന് അന്നേരം നമുക്ക് എടുക്കാം. ഞാനൊരു പാത്രം അടപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുന്തിരിയുടെ നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് തീ കത്തിച്ച് ഇത് നമുക്ക് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേണം നമ്മൾ ഈ മുന്തിരിങ്ങ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. നല്ലപോലെ അത് തിളയ്ക്കട്ടെ. ഇത് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ പൊട്ടണം. പൊട്ടിയിട്ട് ഇതിനകത്തുനിന്ന് ഇത് വരണം. ഇത് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇതിനകത്തുനിന്ന് ഇത് പൊട്ടി മാറി വരും. അതുവരെ നമുക്കിത് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിനകത്ത് നല്ല ഇത് വേറോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറാൻ വയ്ക്കാം. ഇതിനകത്തുനിന്ന് ആണെങ്കിൽ 3-4 കഷ്ണം എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് അടിച്ച് കഴിഞ്ഞ് ഇടാം. നമുക്കത് തണുക്കാനായിട്ട് തീ ഓഫ് ചെയ്യാം. നമ്മുടെ വെന്ത മുന്തിരി തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ജ്യൂസ് ജാറിൽ 2ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്തൊക്കെ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടിച്ചെടുക്കാം. ഇത് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വെന്ത മുന്തിരി ജ്യൂസ്. നമുക്കതിനി ഗ്ലാസ്സിലോട്ട് മാറ്റാം. തണുപ്പ് വേണമെന്നുള്ളവർ 2 ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ നല്ലത്. തണുപ്പ് വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കാം. അതിലേക്ക് ഞാൻ മുന്തിരി വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ ഒരു 3-4 മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വെന്ത മുന്തിരി ജ്യൂസ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അടുത്ത ഒരു ഡിഷുമായി വരുന്നവരെ ബായ്.